ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് അനദർ വീഡിയോ. ഇന്ന് ഷെയർ ചെയ്യുന്നത് ഇഫ്താറിനെല്ലാം സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പോളൻ്റെ റെസിപ്പി ആട്ടാ, ഇറാനിപ്പോള. നല്ല ടേസ്റ്റിയാണ്. ഇത് ചിക്കൻ്റെ ഫില്ലിങ്ങിലാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരൊറ്റ പീസ് മതി കേട്ടോ, നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം വയറ് പെട്ടെന്ന് ഫില്ലാവും. അപ്പോൾ വീഡിയോ കണ്ടോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം, ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എല്ലില്ലാത്ത ചിക്കൻ 200 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീർ റെഡ് ചില്ലി എടുക്കുന്നതെങ്കിൽ കുറച്ചൊരു കളർ കിട്ടും, അപ്പോൾ അതുണ്ടെങ്കിൽ അതെടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുമിച്ച് പേസ്റ്റ് ആക്കിയാണെങ്കിൽ 2 ടീസ്പൂൺ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയൊരു പുളിപ്പ് കിട്ടാനും പെട്ടെന്ന് ചിക്കൻ മസാല പിടിച്ച് കിട്ടാനും വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ചെറുനാരങ്ങൻ്റെ നീരും കൂടി ആഡ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ചിക്കനിൽ നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂർ ഇല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റെങ്കിലും എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ നന്നായിട്ട് ആ ഒരു മസാല എല്ലാം പിടിച്ചു കിട്ടും. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡ്രൈ ഫ്രൈ ഒന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ചിക്കൻ ഒരു ഭാഗം കുക്കായപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് അങ്ങ് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കണ്ട, ഇതുപോലെ ആക്കി എടുത്താൽ മതി. ഞാനെല്ലാം കൂടി ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സെയിം പാനിൽ തന്നെ കേട്ടോ നമ്മൾ ഫില്ലിംഗ് ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറിൽ അടങ്ങിയിട്ട് ഫില്ലിംഗ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് 2 ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഉള്ളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക, പക്ഷേ ഈ ഒരു 2 ഉള്ളി കറക്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കനെല്ലാം കൂടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി അത്യാവശ്യം നല്ലോണം ഒന്ന് കുക്കായി കിട്ടണം കേട്ടോ. ഉള്ളി ഇപ്പം നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു സെയിം പാനിൽ തന്നെ ആക്കിയോണ്ട് നല്ലൊരു കളറും കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് 1 ടീസ്പൂൺ ഇഞ്ചിയും 1 ടീസ്പൂൺ വെളുത്തുള്ളിയും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പേസ്റ്റ് ഇടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു ഉള്ളിൻ്റെ കൂടെ ഈ ബാക്കിയുള്ള ഐറ്റംസും കൂടി നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഉള്ളിൽ ഇപ്പോൾ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പൊടിൻ്റെ പച്ചച്ചോയ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു ഉള്ളിൻ്റെ കൂടെ മസാലയെല്ലാം നല്ലോണം ഒന്ന് പിടിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. ഇല്ലെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് ചിക്കൻ എടുത്താലും മതി, കുറച്ചൊരു വലിയ പീസായിട്ട്. എന്നിട്ട് ഇതിൽ നിന്ന് 1/4 ഭാഗത്തോളം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബാക്കി കുറച്ചെടുത്തിട്ട് നമ്മൾ പോളെ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ഈ ചിക്കന് ഫുള്ളായിട്ട് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ ചിക്കൻ മസാലൻ്റെ കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സായി കഴിഞ്ഞാൽ കുറച്ചധികം മല്ലിയില തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചധികം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി മസാല റെഡിയായി കേട്ടോ. ഇത്രയേ ഉള്ളൂ, കുറച്ചൊരു എരിവുള്ള മസാല കേട്ടോ ഇത്. ഇനി അടുത്തായിട്ട് പോള ഉണ്ടാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് കപ്പ് വേണമെന്നില്ല, ഗ്ലാസ്സിലായാലും എടുത്താൽ മതി. എല്ലാം സെയിം ഗ്ലാസ്സിൽ തന്നെ അളന്നെടുത്താൽ മതി. സെയിം കപ്പിൽ തന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു 1/4 കപ്പ് പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. 1/4 കപ്പ് കറക്റ്റ് അളവാണ്. ഇതൊരു കുറച്ചൊരു ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്, നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പാകത്തിന് വേണം. അപ്പോൾ ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കുറച്ചൊരു ലൂസായിട്ടാട്ടെ ഈ ഒരു ബാറ്റർ വേണ്ടത്. നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഒഴിക്കാൻ പറ്റണം. കണ്ടില്ലേ, ഈ ഒരു കട്ടിക്കാണ് വേണ്ടത്. എന്നാൽ കുറേ അങ്ങ് ലൂസാവാനും പാടില്ല. നമ്മൾ ദോശക്കെല്ലാം എടുക്കുന്നില്ലേ, ആ ഒരു അളവിലാട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള പാലിൻ്റെ അളവെല്ലാം കറക്റ്റാണ്. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ പോള ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. സോസ് പാനായിട്ട് എടുത്തിട്ടുള്ള പാനിലെല്ലാം പോള ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് വിട്ട് കിട്ടിക്കോളും. പിന്നെ അടിക്ക് പറ്റാണ്ടിരിക്കാനാണ് ഞാനൊരു പഴയ പാന് അടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചിട്ട് ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ പാന് നന്നായിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ നേരെ പകുതി ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നേരെ പകുതി തന്നെ ഒഴിച്ചു കൊടുക്കുക. ബാക്കി പകുതി നമ്മൾ മേലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് ഇങ്ങനെ ഹോളിലുണ്ടെങ്കിൽ ഒന്ന് കവർ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു പകുതി ഭാഗം കുക്കായാൽ മതി.
ഇതിപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 75% എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ അത്യാവശ്യം ചിക്കനെല്ലാം കടിക്കാൻ പാകത്തിനുള്ള കറക്റ്റായിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ നമ്മൾ ഈ ഒരു മാവിൻ്റെ കൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ നല്ലൊരു കറക്റ്റ് ടേസ്റ്റ് എല്ലാം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ അതൊന്ന് വിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാക്കിയുള്ള നമ്മളെ ബാറ്റർ ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സൈഡിലേക്ക് കൂടി ആദ്യം ഒഴിച്ചിട്ട് അതൊന്ന് കവർ ചെയ്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ബാറ്റർ മേലെ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു ഫില്ലിംഗ് എല്ലാം നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. സൈഡിലേക്ക് നന്നായിട്ട് ആക്കി കൊടുക്കുക. എന്നാൽ നമ്മൾ ആ ഒരു ഫില്ലിംഗ് എല്ലാം കവറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ ഞാൻ 2-3 പീസ് ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമില്ല, ജസ്റ്റ് ഒരു നല്ലൊരു കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ച് കൊടുക്കുന്നതാണ്. പിന്നെ കുറച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ഉണ്ടല്ലോ അത് കട്ട് ചെയ്യാണ്ട് ഇതുപോലെ വലിയ ലീഫായിട്ട് തന്നെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാനൊരു മുഞ്ചിന് വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. ഇനി അടച്ച് വെച്ചിട്ട് ബാക്കിയുള്ളതും കൂടി കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് കുക്കായിട്ട് കിട്ടും. ഇതിപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു സ്ക്വയറോ കത്തിയോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഭാഗം ഉണ്ടല്ലോ അത് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡെല്ലാം നമുക്ക് ആ ഒരു കുക്കായി കഴിഞ്ഞാൽ തന്നെ വിട്ട് കിട്ടിക്കോളും, അങ്ങനെ വിടിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഇത് ചെറുതായിട്ടൊന്ന് തണുത്തപ്പോൾ ഒന്ന് പാനിൽ നിന്ന് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേറൊരു പാനിലിട്ടിട്ട് അതിൻ്റെ മേലെ ഭാഗം ഉണ്ടല്ലോ അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക വേണ്ടേ. ഇത് നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്, അടിഭാഗം ഒന്നും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി ഞാനിതാ വേറെ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓയിലും പാനെല്ലാം നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇറാനിപ്പോള ഉണ്ടല്ലോ അത് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു അടിഭാഗം ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ഇറാനിപ്പോള റെഡി ആയിട്ടുണ്ട്. ഞാൻ പാനിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. ചെറുതായിട്ട് ആ ഒരു കളർ ചേഞ്ച് എല്ലാം ആയിട്ട് നല്ലൊരു രസം ഇത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ഒരു ചിക്കനിലെല്ലാം ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡെല്ലാം ആയിട്ട് അങ്ങനെ നമ്മൾ മറിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാട്ടോ ഈ ഒരു ഇറാനിപ്പോള. ഈ ഒരു സ്നാക്ക് നമുക്ക് ഇഫ്താറിൻ്റെ സമയത്തോ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്ക് ആയിട്ടെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി സ്നാക്കും കൂടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നോമ്പ് തുറക്കുമ്പോഴും ഇതൊരൊറ്റ പീസ് കഴിച്ചാൽ തന്നെ വയറ് പെട്ടെന്ന് ഫില്ലാവും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുമ്പോൾ ഫീഡ്ബാക്ക് അറിയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ, സീ നെക്സ്റ്റ് വീഡിയോ. താങ്ക്